നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ തന്നെ അല്പം അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഒരുപാട് ദൂരെയുള്ളവർക്കും അടുത്തുള്ളവർക്കുമൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന, അതായത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രത്യേക ഭംഗിയുള്ള നല്ല വിശാലമായൊരു സ്ഥലം, പോളച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പം ഞാൻ ഇവിടെ വന്ന് വർഷങ്ങൾക്ക് മുമ്പ് ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ വന്ന് ഈ സ്ഥലം ആദ്യം കണ്ട സമയത്ത് ഞാൻ കരുതി ചെറിയൊരു ചിറയാണെന്നാണ് കരുതിയത്. പക്ഷേ പിന്നെ ഞാൻ ഓരോ സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗം അങ്ങനെ പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഈ പോളച്ചിറയുടെ ഓരോ ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു വിസ്തൃതി, അതായത് ഇത്രത്തോളം വലുതാണെന്ന് മനസ്സിലായത്. ശരിക്കും ഇത് ഏതാണ്ട് 600 ഹെക്ടർ വരുന്ന നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചിറകളിൽ ഒന്നാണ് ഈ പോളച്ചിറ. പിന്നെ കൂട്ടുകാരെ, നിങ്ങളിൽ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതുകൊണ്ട് നിങ്ങളുടെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ പ്രസ് ചെയ്യണം. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഞങ്ങളുടെ ലൈഫ് അറ്റ് നിത്യത ഇച്ചിരി നല്ലതാക്കി എടുക്കണേ. എല്ലാവരും ഇച്ചിരി ഹെൽപ്പ് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഈ നാട്ടിലുള്ള 100 കണക്കിന് തോടുകൾ, അങ്ങനെയുള്ള എല്ലാ ജലത്തിൻ്റെ പല സ്രോതസ്സുകളും വന്ന് ഇവിടേക്ക് വന്ന് ഇങ്ങനെ ഈ പോളച്ചിറയിലാണ് വന്ന് അടിയുന്നത്. സത്യം പറഞ്ഞാൽ ഈ നാടിനെ, അതായത് ഇതിന് ചുറ്റുമുള്ള ചിറക്കര, പുത്തൻകുളം, അങ്ങനെ ഒരുപാട് നാടുകളെ, ഗ്രാമങ്ങളെ സംരക്ഷിച്ച്, അതായത് അവിടുത്തെ എല്ലാ വെള്ളക്കെട്ടുകളും ഇങ്ങെടുത്ത് സംരക്ഷിക്കുന്ന, കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ചിറയാണ് പോളച്ചിറ. ഇച്ചിരി ഒന്ന് കമൻറ്റ് ഇടുമ്പോൾ ഞാനാണെങ്കിൽ ഒരു വീഡിയോ വന്നാൽ ഫസ്റ്റ് ചെന്നിരുന്ന് എൻ്റെ കമൻസൊക്കെ വായിക്കും. എന്നാൽ മിസ്റ്റേക്കും നല്ലതും ഒക്കെ മനസ്സിലാക്കാനൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നാലല്ലേ എനിക്കും അത് തിരുത്താനൊക്കത്തുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം. ഈ വീഡിയോ മുഴുവനൊന്ന് കാണുകയും വേണം. ഓക്കെ, ഇവിടെ കിട്ടുന്ന കാറ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പോളച്ചിറയിലൂടെ നമുക്ക് പോകാവുന്ന ചില വഴികളും, അതായത് നിറച്ച് മരങ്ങളൊക്കെ നിറഞ്ഞ് ഇടുങ്ങിയ വഴിയും, പിന്നെ ഈ ഭാഗത്ത് കിട്ടുന്ന നല്ല കാറ്റുണ്ട്. എന്ന് വെച്ചാൽ വളരെ സുഖമുള്ള കാറ്റ്. എപ്പോൾ വന്നാലും ഇവിടെ നല്ല കാറ്റാണ്. അതുപോലെ ഉണക്ക സമയത്ത് ഇവിടെ മുഴുവൻ കൃഷിയൊക്കെയാണ്. ഇപ്പം നല്ല വെള്ളമുള്ള സമയമാണ്. അപ്പോൾ നമുക്ക് കണ്ടാൽ തോന്നുന്ന ഒരു കൊച്ചു കായൽ കണക്ക് തോന്നും, പക്ഷേ നോർമൽ ചിറയാണ്. ഇവിടെ ലോഡ് കൃഷ്ണ എന്ന് പറയുന്ന സ്കൂളുണ്ട്. ആ സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ സ്കൂൾ ഇതേ അവിടെ ആയിട്ടാണ്. അപ്പോൾ ആ സ്കൂളിലോട്ട് പോകുമ്പോൾ എപ്പോഴും ഈ പോളച്ചിറ പാസ് ചെയ്താൽ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ വരുമ്പോൾ ഒരു 5 മിനിറ്റ് മുന്നേ വന്ന് ഇവിടെ കുറച്ച് നേരം നിൽക്കും. നമുക്ക് ഈ പോളച്ചിറയിലോട്ട് പോകുന്ന കുറച്ച് വഴിയിലുള്ള വളരെ സുന്ദരമായ കുറേ സീൻസ് ഉണ്ട്. അത് നമുക്കൊന്ന് കാണാം. ഇത് ഇങ്ങനെ ഞാൻ ഈ പോളച്ചിറയുടെ സൈഡിലൂടെ ഇങ്ങനെ പോവാം. പക്ഷേ വഴി വളരെ മോശമാണ് കേട്ടോ. അതായത് നമ്മളിങ്ങനെ ബൈക്കിലാണ് പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ബൈക്കിൽ ഇങ്ങ് കറങ്ങാൻ വന്ന് ഇതെല്ലാം ഒന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാ കണ്ടോ, ഇതിങ്ങനെ നമ്മൾ കിലോമീറ്റർ കണക്ക് ഇങ്ങനെ പോയാലും ഈ ചിറ ഇങ്ങനെ താണ്ടിക്കൊണ്ടേയിരിക്കും. പ്രശാന്ത സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ എല്ലാവരുമായിട്ട് വന്ന് ആ കാട് കണക്കത്തെ സ്ഥലത്തൊക്കെ വന്നിരുന്നാൽ അടിപൊളിയാണ്. നമ്മുടെ ഈ പോളച്ചിറയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരുപാട്, അതായത് റഷ്യ പോലുള്ള ഒരുപാട് അകലങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള ആയിരക്കണക്കിന് പക്ഷികൾ ഓരോ ക്ലൈമറ്റിൽ ഇവിടെ വരും. ഈ പോളച്ചിറയിൽ ഇഷ്ടം പോലെ വരും. ദേ ഒരാൾ പറന്നു പോകുന്നുണ്ടോ, ഒരു കുഞ്ഞിവാവ. അയ്യോ പറന്നു പോയി കേട്ടോ. അയാളുടെ വൈഫും ഒക്കെ അതോ പറന്നു പോവുകയാണ്. ചില സമയം വരുമ്പോൾ ഒരു 100 കണക്കിന് പക്ഷികൾ കാണും. പിന്നെ എൻ്റെ ടൈം നല്ല ബെസ്റ്റ് ആയതുകൊണ്ട് ഞാൻ വന്നപ്പോൾ ഒരു കാക്ക പോലും ഇവിടെ ഇല്ല. നമ്മുടെ പോളച്ചിറയിൽ ആ വഴി എത്ര നേരം കൊണ്ട് നമ്മളിങ്ങനെ പോവാന്നറിയോ. പക്ഷേ ഇതുവരെയും ചിറ ഇങ്ങനെ അവസാനിച്ചിട്ടില്ല. ആ ഭാഗത്തൊക്കെ ഇങ്ങനെ മീനിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ സ്ഥലത്ത് ഈ കൊഞ്ച് അങ്ങനെയൊക്കെ ഉള്ള മീനുകളുടെ ഒരുപാട് കൃഷിയുണ്ട്. ഈ മൺപാത ഒരുപാട് കിലോമീറ്റർ കണക്കുണ്ട്. ഞാൻ വിചാരിച്ചു നമ്മൾ വീണു എന്ന്. പക്ഷേ അഞ്ചുചേട്ടൻ സാഹസികമായി രക്ഷപ്പെടുത്തി ഇങ്ങനെ പോവുകയാണ്. ഇനി മിക്കവാറും ചെറിയ കുഴിയിലായിരിക്കും ചെന്ന് വീഴുന്നത്. അങ്ങനെ അതാ കണ്ടോ, വളവൊക്കെ തിരിഞ്ഞ് ഈ മൺപാതയാണ് ഏറ്റവും എനിക്കിഷ്ടം. ശരിക്കും നിങ്ങൾ നോക്കിയേ, ഈ മൺപാതയിലൂടെ ഇങ്ങനെ പോകണം.
ഒറ്റയ്ക്ക് ഇങ്ങനെ പോകണം. ഒരു സൈക്കിൾ ചവിട്ടി ചെന്ന് കമന്ന് വീഴരുത്, അല്ലാതെ ഇങ്ങനെ മൺപാതയിൽ പോകണം. ഇത് നിറച്ചങ്ങ് പായല. ഇതെന്ത് പായലാണ്? ആഫ്രിക്കൻ പായലോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ പായലിൻ്റെ പേരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഈ മൺതിട്ട, അതായത് ഈ മൺവഴിയാണ് എനിക്ക് ചിറയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ അങ്ങ് പോകാം. ഒരുപാട് നേരം, ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ ബൈക്കിൽ പോയാൽ ഈ സ്ഥലം തീർന്ന് നമ്മൾ നെടുങ്ങോലത്ത് ചെന്ന് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചാത്തന്നൂരിൽ നിന്ന് ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ ഈ പോളച്ചിറ. ചിറക്കര, പുത്തൻകുളം, നെടുങ്ങോല, അങ്ങനെ കുറേ സ്ഥലങ്ങളിലെ നടുക്കായിട്ടാണ് ഈ ചിറ. ഒരു വലിയ സ്ഥലം മുഴുവൻ കവർ ചെയ്ത് ആജാന ബാഹുവായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. പിന്നെ ഇതാ കണ്ടോ, സുന്ദരമായ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെയുള്ള സ്ഥലങ്ങളെ മൈൻഡ് ചെയ്യാതെ ദൂരോട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകും. ആദ്യം നമ്മുടെ അടുത്തുള്ള സുന്ദരമായ സ്ഥലങ്ങളൊക്കെ വൈകിട്ടൊക്കെ വന്നൊന്ന് കാണ്, കാറ്റൊക്കെ കൊണ്ടിരിക്കുക. ഇതൊക്കെ എന്ത് രസമുള്ള സ്ഥലമാണ്. ശരിക്കും ആ പോളച്ചിറയുടെ ഈ ഒരു ഭാഗം കണ്ടാലും നമുക്ക് തോന്നും പക്ക കായലാണെന്ന്. എന്നുവെച്ചാൽ ശരിക്കും കായലാണെന്ന് തോന്നും. ഇത് ഉണക്ക സമയത്ത് നിങ്ങൾ വന്ന് കണ്ടാലുണ്ടല്ലോ, ഒരു മൈതാനം പോലെയാണ്. കൃഷിയുള്ളതും ഒക്കെ ആയിട്ട് എന്തൊരു ഭംഗിയാണ്. ഇപ്പം കണ്ടോ, നിറച്ചങ്ങ് വെള്ളമാണ്. ശരിക്കും അങ്ങ് ഒരു കായൽ കണക്കാണ്. കണ്ണെത്താ ദൂരം കണക്കങ്ങ് കിടക്കുവാണ് പോളച്ചിറ. എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പണ്ട് ഗുസ്തി ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന പോളച്ചിറ രാമചന്ദ്രൻ എന്നൊരാളെക്കുറിച്ച്. പക്ഷേ വ്യക്തമായിട്ട് എനിക്ക് ആ കഥ അറിയത്തില്ല. ആൾ ഈ സ്ഥലത്തിൻ്റെ പേരിൽ ഒരുപാട് ഫേമസ് ആയിരുന്നു. അതിനെക്കുറിച്ച് എന്തോ ഒരു അല്പം ട്രാജഡി ആയിട്ടുള്ളൊരു കഥയാണ്, പക്ഷേ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞങ്ങളിപ്പോൾ ഏതാണ്ടൊരു 8-9 മിനിറ്റായിട്ട് ബൈക്കിൽ ഇങ്ങനെ ഈ മണ്ണിട്ട വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ടും പോളച്ചിറ തീരുന്നില്ല. ഇനി ഞങ്ങൾ നേരെ നെടുങ്ങോലത്ത് ചെന്നിറങ്ങും. അവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള കോട്ടയക്കുന്ന്, അതായത് ഇവിടെ ഈ ശൂലംകുത്തൊക്കെ ഉള്ള ടൈമിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, ഇവിടെ മുഴുവൻ ഏറ്റവും അറിയപ്പെടുന്ന ക്ഷേത്രമാണ് കോട്ടയക്കുന്ന് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറുമ്പോഴത്തേക്കും ഈ പോളച്ചിറ മൊത്തത്തിൽ നല്ലൊരു ഭാഗം കാണാനൊക്കും. വളരെ സൗന്ദര്യമാണ്. ഈ നിലാവൊക്കെ രാത്രിയിൽ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ, ഞാൻ ഏതാണ്ടൊരു 7-8 മണി സമയത്തും പണ്ട് അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. ആ നിലാവൊക്കെ ആ ചിറയിൽ കണ്ട് എന്തൊരു മനോഹരമാണെന്നറിയോ. വെള്ളം ഇങ്ങനെ ഫുള്ളങ്ങ് നിറഞ്ഞു കിടക്കുന്നതാണ്. ഇവിടെ ഒന്ന് പാസ് ചെയ്ത് പോകണം. അങ്ങനെ ഞങ്ങൾ ആ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പതുക്കെ ഇറങ്ങി കയറി. കണ്ടോ, കുറേ പട്ടികളെല്ലാവരും കൂടെ സമാധാനമായിട്ട് അവിടെ വന്ന് കിടക്കുവാണ്. സുന്ദരമായൊരു സ്ഥലം കണ്ടപ്പോഴത്തേക്കും ഒന്ന് നിർത്തി. ഒരു കൊച്ചു മരങ്ങളുടെയൊക്കെ ഇടയിലായിട്ടുള്ളൊരു സ്ഥലം. മൊത്തം കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടം യാത്ര ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഓരോ തുരുത്തുകളൊക്കെ കണ്ടുവെച്ച് ഒരു 2 മാസം ഇടവിട്ടെങ്കിലും ഞാൻ 1-2 പ്രാവശ്യം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകും. എനിക്കെന്തോ വലിയ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പ്രകൃതി രമണീയമായ സ്ഥലം. ഇനിയിപ്പോൾ സർപ്രൈസായിട്ടൊരു സ്ഥലത്ത് പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വ്ലോഗ് എടുക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരും. എന്താ കണ്ടോ, ഇവിടെ നമ്മൾ മുന്നേ വന്നപ്പോഴത്തേക്കും നല്ല ഉണക്കായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്ന് കപ്പലണ്ടിയൊക്കെ കഴിച്ച് ട്രൂത്ത് ഓർ ഡെയർ കളിച്ച് അവസാനം ഇടിയൊക്കെ കൊണ്ട് പിന്നെ ഇവിടുന്ന് പോയി. അതായത് ഈ ചിറയ്ക്ക് ചുറ്റുമായിട്ടുള്ള ഈ വഴിയിൽ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കൊച്ച്
കുഞ്ഞു ദ്വീപ് മാതിരി അങ്ങനെ പറയാം, ഒരു കൊച്ചു മണ്ണിട്ട ഒരു ഇച്ചിരി പ്രതലം. ആ ഭാഗത്ത് നമുക്കിങ്ങനെ ഇറങ്ങി നിന്ന് ഇവിടെ എല്ലാം നന്നായിട്ട് കാണാം, ആസ്വദിക്കാം. നല്ല മരത്തിൻ്റെ തണലുണ്ട്. പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലോ മറ്റോ ആയിരുന്നതിൽ ഇവിടെയൊക്കെ നല്ല സെറ്റപ്പായിട്ട് അടിപൊളിയായിട്ട് പാർക്കൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് ആളുകൾ ദിവസം വന്നേനെ. പിന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ഗുണം കൊണ്ട് ആരും നോക്കാനില്ലാതെ ഇങ്ങനെ കിടക്കുവാണ് നമ്മുടെ പോളച്ചിറ. അത്ര ഭംഗിയുള്ളൊരു സ്ഥലം ഇങ്ങനെ കിടക്കുവാണ്. അത്രയും, അതായത് ഒരു ടൂറിസ്റ്റ് രീതിയിലൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ വളരെ സാധ്യതയുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ പോളച്ചിറ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ വരുന്ന, പക്ഷേ ഇന്ന് എന്തോ ഞാൻ നോക്കിയിട്ട് ആകെ ഒരു 5 കൊക്കും വേറെ കുറച്ച് പക്ഷികളെ കണ്ടുള്ളൂ. സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്കും പല ഇനത്തിൽ പക്ഷികൾ, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കിളികളെയും പക്ഷികളെയും ഒക്കെ കാണാനൊക്കും. ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്റർ പറന്ന് വരുന്നത് ഞാൻ കേട്ടിട്ടുള്ള. റഷ്യയിൽ നിന്നും ഒക്കെ വരുമല്ലോ, അവിടെ ഈ മഞ്ഞിൻ്റെ ടൈമിലൊക്കെ ഇങ്ങ് എത്തും അങ്ങനത്തെ. പക്ഷേ ഇന്ന് എന്തോ ഒറ്റ എണ്ണത്തിനെയും കാണുന്നില്ല. ഞാൻ വ്ളോഗ് എടുക്കാൻ വരുമെന്ന് അറിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, ഇന്ന് ആരെയും അധികം കാണുന്നില്ല. നമ്മുടെ ഈ പോളച്ചിറയുടെ ഭാഗം ഉണ്ടല്ലോ, ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു കാടിൻ്റെ സൗന്ദര്യവും ഒരു കായലിൻ്റെ സൗന്ദര്യവും, അങ്ങനെ 2 സൗന്ദര്യവും അനുഭവങ്ങളും കിട്ടുന്ന ഒരു സ്ഥലമാണിത്. നല്ല തുറന്ന് സംസാരിക്കാനാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരുപാട് എന്തെങ്കിലും ഒരു പ്രശ്നമോ വിഷമമൊക്കെ വരുമ്പോഴും ഇതിലെ ഇങ്ങനെ കുറച്ച് യാത്ര ചെയ്ത് ഈ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ പോകുമ്പോൾ ഭയങ്കര സുഖമാണ്. ഇതെൻ്റെ മാത്രം വട്ടാണോ, ഈ വട്ട് നിങ്ങൾക്ക് പലർക്കും ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയും നല്ല സ്ഥലം നമ്മുടെ ചുറ്റും ഉണ്ടായിട്ട് നമ്മളതൊന്നും കാണാതെ വീട്ടിൽ കയറി ഇങ്ങനെ ചടഞ്ഞിരിക്കരുത്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്ന് ഈ വഴി കൂടി ഇങ്ങനെ പോവുകയൊക്കെ വേണം വല്ലപ്പോഴും. അത്ര സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, എല്ലാ ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യണം, ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം, ബെൽ ബട്ടണും മറക്കാതെ പ്രസ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഈ നേരെ ചെന്നങ്ങ് ഇറങ്ങുന്നതിന് നെടുങ്ങോലത്താണ്. അവിടെയാണ് ഈ ഞാൻ പറഞ്ഞ കോട്ടയക്കുന്ന ക്ഷേത്രം. നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെപ്പോഴും കയറി ഇങ്ങനെ വീട്ടിലിരിക്കാതെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഭംഗിയുള്ള ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടെത്തി അതൊന്ന് ആസ്വദിക്കാൻ ശ്രമിക്കണം. ഇപ്പം തന്നെ ഇത്രയും കിലോമീറ്റർ കണക്കിന് ആ മണ്ണിട്ട വഴി കൂടെ വന്നതാ. ഇപ്പോൾ ഇതൊരു കോൺക്രീറ്റ് ഇട്ട വഴിയായി. ഇനി ഇവിടെ നിന്ന് നെടുങ്ങോലത്തേക്ക് കയറും. ഒക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും വരണം. പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് തൊഴുത് പറയുക, നമ്മുടെ സാധാ ആളുകളെല്ലാം ചെയ്യുന്ന കണക്കാണ് ഇത്രയും ഒരു പ്രകൃതി അനുഗ്രഹിച്ച് തന്ന ഇത്രയും വലിയ 600 ഹെക്ടറുള്ള ഇത്രയും വലിയൊരു പ്രകൃതിയുടെ സാമ്രാജ്യം പ്ലാസ്റ്റിക്കും ചവറും എല്ലാം ആയിട്ട് നല്ല രീതിയിൽ നശിപ്പിക്കുന്നുണ്ട്. അതെങ്കിലും ഇതിൽ മനസ്സിലാക്കുന്ന കുറേ പേരെങ്കിലും, കാണുന്നവരാണെങ്കിലും നമ്മുടെ പരിചയത്തിലാണെങ്കിലും പുതിയ തലമുറയെങ്കിലും ആ ശീലം ഒന്ന് ഒഴിവാക്കി ഇത്രയും നല്ല സ്ഥലത്തിനെ നല്ല രീതിയിൽ കാത്തു സംരക്ഷിക്കാൻ നോക്കണം. നമ്മുടെ ചുറ്റുമുള്ള ഒരുപാട് ഗ്രാമങ്ങളുടെ ഏറ്റവും വലിയ ബലമാണ് ഈ പോളച്ചിറ. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്തൊരു എന്തെങ്കിലും ഒരു വെബ് സീരീസോ അല്ലെങ്കിൽ അമ്മക്കുട്ടിയായിട്ടുള്ള പ്രോഗ്രാമോ കുട്ടികളുമായിട്ടുള്ളയോ വ്ളോഗോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ ഞാൻ വരും. എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ചെല്ലട്ടെ, ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. ബൈ, ടാറ്റാ.